നമ്മളാകണം. നേടണം കരുത്തു നേടി നമ്മളൊന്നു ചേരണം. നാളെയല്ല നമ്മളിന്നു തന്നെ നമ്മളാകണം. നേടണം കരുത്തു നേടി നമ്മളൊന്നു ചേരണം. സമയമായി സമരമായി പദമുറച്ച് പടനയിച്ച് പൊരുതിടേണ്ട സമയമായി. വിപ്ലവക്കളത്തിൽ നമ്മൾ വിറ്റുപോയിടേണ്ടതല്ല. ഒത്തുചേരണം നമുക്കു നമ്മളാകണം. വേദനിക്ക് ഓർത്തു നമ്മൾ ദേവലോക ഗായകർ. വേദനിപ്പിക്കുന്നവർക്ക് രക്തദീപശാഖകൾ. ജാഗ്രത ജാഗ്രത നിതാന്ത ജാഗ്രത. നാളെയല്ല നമ്മളിന്നു തന്നെ നമ്മളാകണം. നേടണം കരുത്തു നേടി നമ്മളൊന്നു ചേരണം. സമയമായി സമരമായി പദമുറച്ച് പടനയിച്ച് പൊരുതിടേണ്ട സമയമായി. നമ്മൾ സമരസംഘഗീതികൾ ഒഴുകി നേടണം നമുക്ക് പുതിയ ലോകനീതികൾ. എത്രയോ പ്രബുദ്ധർ നമ്മളെങ്കിലും ഈ ചൂഷണം എത്ര കാലമായി സഹിച്ചു നമ്മളെന്നതോർക്കണം. മാറണം മാറ്റണം മാറണം മാറ്റണം മർദ്ദകന്റെ നീതികൾ. നേടണം സമത്വബോധമാർന്ന ലോകനീതികൾ. നാളെയല്ല നമ്മളിന്നു തന്നെ നമ്മളാകണം. നേടണം കരുത്തു നേടി നമ്മളൊന്നു ചേരണം. സമയമായി സമരമായി പദമുറച്ച് പടനയിച്ച് പൊരുതിടേണ്ട സമയമായി. ജാഗ്രത ജാഗ്രത നിതാന്ത ജാഗ്രത. ജാഗ്രത ജാഗ്രത നിതാന്ത ജാഗ്രത. ജാഗ്രത ജാഗ്രത നിതാന്ത ജാഗ്രത. ജാഗ്രത ജാഗ്രത നിതാന്ത ജാഗ്രത. നമ്മളിന്നു തന്നെ നമ്മളാകണം. നേടണം കരുത്തു നേടി നമ്മളൊന്നു ചേരണം. നാളെയല്ല നമ്മളിന്നു തന്നെ നമ്മളാകണം. നേടണം കരുത്തു നേടി നമ്മളൊന്നു ചേരണം. സമയമായി സമരമായി പദമുറച്ച് പടനയിച്ച് പൊരുതിടേണ്ട സമയമായി. വിപ്ലവക്കളത്തിൽ നമ്മൾ വിറ്റുപോയിടേണ്ടതല്ല. ഒത്തുചേരണം നമുക്കു നമ്മളാകണം. വേദനിക്ക് ഓർത്തു നമ്മൾ ദേവലോക ഗായകർ. വേദനിപ്പിക്കുന്നവർക്ക് രക്തദീപശാഖകൾ. ജാഗ്രത ജാഗ്രത നിതാന്ത ജാഗ്രത. നാളെയല്ല നമ്മളിന്നു തന്നെ നമ്മളാകണം. നേടണം കരുത്തു നേടി നമ്മളൊന്നു ചേരണം. സമയമായി സമരമായി പദമുറച്ച് പടനയിച്ച് പൊരുതിടേണ്ട സമയമായി. അരുതുകൾക്ക് നേരെ നമ്മൾ സമരസംഘഗീതികൾ ഒഴുകി നേടണം നമുക്ക് പുതിയ ലോകനീതികൾ. എത്രയോ പ്രബുദ്ധർ നമ്മളെങ്കിലും ഈ ചൂഷണം എത്ര കാലമായി സഹിച്ചു നമ്മളെന്നതോർക്കണം. മാറണം മാറ്റണം മാറണം മാറ്റണം മർദ്ദകന്റെ നീതികൾ. നേടണം സമത്വബോധമാർന്ന ലോകനീതികൾ. നാളെയല്ല നമ്മളിന്നു തന്നെ നമ്മളാകണം. നേടണം കരുത്തു നേടി നമ്മളൊന്നു ചേരണം. സമയമായി സമരമായി പദമുറച്ച് പടനയിച്ച് പൊരുതിടേണ്ട സമയമായി. ജാഗ്രത ജാഗ്രത നിതാന്ത ജാഗ്രത.
ജാഗ്രത ജാഗ്രത നിതാന്ത ജാഗ്രത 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 നിതാന്ത ജാഗ്രത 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 നിതാന്ത ജാഗ്രത തന്നെ നമ്മളാകണം നേടണം കരുത്തു നേടി നമ്മളൊന്നു ചേരണം നാളെയല്ല നമ്മളിന്നു തന്നെ നമ്മളാകണം നേടണം കരുത്തു നേടി നമ്മളൊന്നു ചേരണം സമയമായി സമരമായി പദമുറച്ച് പടനയിച്ച് പൊരുതിടേണ്ട സമയമായി കളത്തിൽ നമ്മൾ വിറ്റുപോയിടേണ്ടതല്ല ഒത്തുചേരണം നമുക്ക് നമ്മളാകണം വേദനിക്ക് ഓർത്തു നമ്മൾ ദേവലോക ഗായകർ വേദനിപ്പിക്കുന്നവർക്ക് രക്തദീപശാഖകൾ ജാഗ്രത ജാഗ്രത നിതാന്ത ജാഗ്രത നാളെയല്ല നമ്മളിന്നു തന്നെ നമ്മളാകണം നേടണം കരുത്തു നേടി നമ്മളൊന്നു ചേരണം സമയമായി സമരമായി പദമുറച്ച് പടനയിച്ച് പൊരുതിടേണ്ട സമയമായി അരുകുകൾക്ക് നേരെ നമ്മൾ സമരസംഘഗീതികൾ പൊരുതി നേടണം നമുക്ക് പുതിയ ലോകനീതികൾ എത്രയോ പ്രബുദ്ധർ നമ്മളെങ്കിലും ഈ ചൂഷണം എത്ര കാലമായി സഹിച്ചു നമ്മളെന്നതോക്കണം മാറണം മാറ്റണം മാറണം മാറ്റണം മർദ്ദകന്റെ നീതികൾ നേടണം സമത്വബോധമാർന്ന ലോകനീതികൾ നാളെയല്ല നമ്മളിന്നു തന്നെ നമ്മളാകണം നേടണം കരുത്തു നേടി നമ്മളൊന്നു ചേരണം സമയമായി സമരമായി പദമുറച്ച് പടനയിച്ച് പൊരുതിടേണ്ട സമയമായി ജാഗ്രത ജാഗ്രത നിതാന്ത ജാഗ്രത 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 നിതാന്ത ജാഗ്രത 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 നിതാന്ത ജാഗ്രത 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 നിതാന്ത ജാഗ്രത കളത്തിൽ നമ്മൾ വിറ്റുപോയിടേണ്ടതല്ല ഒത്തുചേരണം നമുക്ക് നമ്മളാകണം വേദനിക്ക് ഓർത്തു നമ്മൾ ദേവലോക ഗായകർ വേദനിപ്പിക്കുന്നവർക്ക് രക്തദീപശാഖകൾ ജാഗ്രത ജാഗ്രത നിതാന്ത ജാഗ്രത നാളെയല്ല നമ്മളിന്നു തന്നെ നമ്മളാകണം നേടണം കരുത്തു നേടി നമ്മളൊന്നു ചേരണം സമയമായി സമരമായി പദമുറച്ച് പടനയിച്ച് പൊരുതിടേണ്ട സമയമായി അരുകുകൾക്ക് നേരെ നമ്മൾ സമരസംഘഗീതികൾ പൊരുതി നേടണം നമുക്ക് പുതിയ ലോകനീതികൾ എത്രയോ പ്രബുദ്ധർ നമ്മളെങ്കിലും ഈ ചൂഷണം എത്ര കാലമായി സഹിച്ചു നമ്മളെന്നതോക്കണം മാറണം മാറ്റണം മാറണം മാറ്റണം മർദ്ദകന്റെ നീതികൾ നേടണം സമത്വബോധമാർന്ന ലോകനീതികൾ നാളെയല്ല നമ്മളിന്നു തന്നെ നമ്മളാകണം നേടണം കരുത്തു നേടി നമ്മളൊന്നു ചേരണം സമയമായി സമരമായി പദമുറച്ച് പടനയിച്ച് പൊരുതിടേണ്ട സമയമായി ജാഗ്രത ജാഗ്രത നിതാന്ത ജാഗ്രത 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 നിതാന്ത ജാഗ്രത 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 നിതാന്ത ജാഗ്രത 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 നിതാന്ത ജാഗ്രത